1967-68 കാലഘട്ടം. വളരെ മനോഹരമായ ഒരു കുന്നിന്റെ താഴ്വരയിലായിരുന്നു എൻ്റെ വീട്. വീട്ടിൽ നിന്ന് ഒരു 100 മീറ്റർ താഴോട്ടിറങ്ങിയാൽ ഒരു ചെറിയ അരുവി. പടിഞ്ഞാറോട്ട് നോക്കിയാൽ കണ്ണെത്താത്ത ദൂരത്തോളം നെൽപ്പാടങ്ങൾ. നെൽപ്പാടത്തിനോട് തൊട്ടുള്ള കരഭൂമിയിൽ വെറ്റിലക്കൊടി, ഏത്തവാഴ, ഇഞ്ചി എന്നീ ഉൽപ്പന്നങ്ങളും കൃഷി ചെയ്തിരുന്നു. വെറ്റിലക്കൊടികൾ നനയ്ക്കാനായി ചെറിയ കിണറുകളും കുളങ്ങളും ഇടവിട്ടുണ്ടായിരുന്നു. മാത്തമൂപ്പനും മൂപ്പത്തിയും ഈ നെൽപ്പാടത്തിനോട് ചേർന്നുള്ള കരഭൂമിയിൽ മേൽനോട്ടക്കാരായി താമസിച്ചു. കുട്ടികളില്ലാത്ത അവർ എന്നെ പുത്രനിർവിശേഷമായ സ്നേഹത്തോടെ എപ്പോഴും കണ്ടിരുന്നു. വീട്ടിൽ നിന്ന് സ്കൂളിലേക്കുള്ള എളുപ്പ വഴി മൂപ്പന്റെ വീട്ടുമുറ്റത്തുകൂടിയായിരുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് നായാട്ടിന് പോയ കാര്യവും, കാട്ടുപന്നി, മുയൽ, കുറുക്കൻ, മുള്ളൻ പന്നി എന്നിവയെ വേട്ടയാടിയ കഥകളും, തേനെടുക്കാൻ വലിയ മരങ്ങളിൽ കയറിയ സാഹസവും, ചെറുതേനെടുക്കാൻ മുളമുറിച്ചതും, കയ്യാലകൾ തുരന്നതും എല്ലാം രസകരമായി മാത്തമൂപ്പൻ പറഞ്ഞു കേൾപ്പിക്കുമായിരുന്നു. എന്റെ പഠനത്തെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും അവർ വളരെ ഉത്സുകരായിരുന്നു. ഞാൻ സ്കൂളിലേക്ക് പോകുമ്പോഴും വരുമ്പോഴും എന്നെ കാത്ത് 2 പേരും ഉണ്ടാകും. നീലക്കാച്ചിൽ, നനകിഴങ്ങ്, കാച്ചിക്ക എന്നിവ പുഴുങ്ങിയതും, ആഞ്ഞിലിക്കുരു വറുത്ത് തൊലി കളഞ്ഞത്, മുളംകുറ്റിയിൽ സൂക്ഷിക്കുന്ന ചെറുതേൻ, പറമ്പിലെ കശുവണ്ടി ചുട്ടു തല്ലിയത്, പ്രത്യേക സമയങ്ങളിൽ മാത്രം കാണാറുള്ള അരിക്കൂണ്, തേങ്ങയും കാന്താരിമുളകും മറ്റു മസാലകളും ചേർത്ത് വാഴയിലയിൽ പൊതിഞ്ഞ് മണ്ടക്കലത്തിൽ വറ്റിച്ചെടുത്തത്, പറമ്പിലെ കുളത്തിലെ വരാൽ, മുശി, കാരി, ഞണ്ട് എന്നിവ പ്രത്യേക മസാലയിൽ എണ്ണയില്ലാതെ വാഴയിലയിൽ പൊരിച്ചെടുത്തത്, പശുക്കറവ് തുടങ്ങിയാൽ വെണ്ണ, സംഭാരം എന്നിങ്ങനെ എല്ലാ രീതിയിലും സ്നേഹ ലാളനങ്ങൾ. മാത്തമൂപ്പൻ പറയും, നമ്മുടെ അടുത്തൊന്നും വക്കീലന്മാരില്ല. തൈക്കുട്ടൻ, ശശിക്കുട്ടൻ എന്നതിന്റെ ഗ്രാമീണ ശൈലി. തൈക്കുട്ടൻ പഠിച്ചു വലിയൊരു വക്കീലാകണം. ഉടനെ മൂപ്പത്തി തിരുത്തും. വക്കീലായാൽ കള്ളം പറയേണ്ടി വരും. തന്നെയുമല്ല, നമ്മുടെ നാട്ടിൽ നല്ല ഡാക്ടർമാരില്ല. അതുകൊണ്ട് തൈക്കുട്ടൻ ഡാക്ടറായാൽ മതി. നിയമം പഠിച്ചെങ്കിലും വക്കീലായില്ല. ഡാക്ടറാകാൻ ശുഷ്കാന്തിയും പഠന മികവും ഉണ്ടായില്ല. കളങ്കമില്ലാത്ത സ്നേഹത്തിന്റെ സുഖദമായ അനുഭവങ്ങൾ നൽകിയ മൂപ്പനെയും മൂപ്പത്തിയെയും 3 ദശകത്തിനു ശേഷം നാട്ടിലെത്തിയപ്പോൾ അന്വേഷിച്ചു. അവർ കാലയവനികയിൽ മറഞ്ഞതായി അറിഞ്ഞു. എന്റെ ബാല്യത്തിന് നിറവേകിയ മൂപ്പനും മൂപ്പത്തിക്കും സ്നേഹനിർഭരമായ സ്മരണാഞ്ജലികൾ.